നമസ്കാരം, ടൈം റേഡിയോ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. വീട്ടുവളപ്പിൽ കണ്ടത് പുലിക്കുട്ടിയാണെന്ന് ധരിച്ച് ഭയന്ന വീട്ടുകാർ അടുത്തു ചെന്ന് നോക്കിയപ്പോൾ അമ്പരന്നു. ഭീമാകാരനായ കാട്ടുപൂച്ച. കോഴിക്കോട് വെള്ളിമാടുകുന്ന് കൊറ്റിനാടത്ത് വീട്ടുവളപ്പിലെ വാഴത്തോട്ടത്തിലാണ് പകൽ വെളിച്ചത്തിൽ കാട്ടുപൂച്ച പ്രത്യക്ഷപ്പെട്ടത്. തെരുവു നായ്ക്കൾ വളഞ്ഞിട്ട് നിർത്തിയ സംഘർഷ ബഹളം കേട്ടാണ് വീട്ടുകാരും പരിസരവാസികളും ഇറങ്ങി നോക്കിയപ്പോൾ കാട്ടുപൂച്ചയെ ശ്രദ്ധയിൽപ്പെട്ടത്. ആൾശബ്ദം കേട്ടതോടെ ഇരു കൂട്ടരും പിരിഞ്ഞു പോകുന്ന ദൃശ്യമാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. സാധാരണ കാട്ടുപൂച്ച ജനവാസമുള്ളിടത്ത് പ്രത്യക്ഷപ്പെടാറില്ല. പലപ്പോഴും നാട്ടിൽ പുലിയുടെ കാൽപ്പാടുകൾ കണ്ടു, CCTVയിൽ കൂറ്റൻ ദൃശ്യം പ്രത്യക്ഷപ്പെട്ടത് കണ്ട് പുലി ഇറങ്ങിയതാണെന്ന് നിത്യപ്രചരണം നടക്കാറുണ്ട്. ഈ തരത്തിലുള്ള കാട്ടുപൂച്ചയാണ് ഇത്തരം വാർത്തകൾക്ക് ഇടം നൽകിയിരുന്നത്. മാളങ്ങളിലും പൊത്തുകളിലും പകൽ സമയം ഒതുങ്ങിക്കൂടാറുള്ള ഇവ കടുത്ത ചൂടായത് കാരണമാണ് പകൽ വെളിച്ചത്തിൽ പുറത്തിറങ്ങുന്നതെന്നാണ് വനം വകുപ്പിൻ്റെ അനുമാനം. അധികം പേർ നേരിൽ കണ്ടിട്ടില്ലാത്ത ഭീമൻ പൂച്ചയുടെ കാഴ്ചയായതിനാലാണ് ടൈം റേഡിയോ ഈ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്കായി പങ്കുവയ്ക്കുന്നത്. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും സഹകരിക്കുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി ടൈം റേഡിയോ വീണ്ടും നിങ്ങളെ തേടിയെത്തുന്നവരെ നന്ദി, നമസ്കാരം.